ആർ എസ് എസ് അവരുടെ തനിനിറം കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ അത് ശക്തമായി നേരിടുന്ന അവസ്ഥ വരും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെടുത്താൽ ഓരോ പ്രദേശത്ത് അനേകം രക്തസാക്ഷികളെ കാണാൻ സാധിക്കും. ആ രക്തസാക്ഷികൾ ഇത്തരത്തിൽ ആർ എസ് എസിൻ്റെ വർഗീയ നീക്കങ്ങളെ നേരിടുന്നതിൻ്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നവരാണ് എന്നാണ് വസ്തുത. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആർ എസ് എസ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്താൻ കഴിയാത്ത മണ്ണാക്കി കേരളത്തെ മാറ്റുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് അവരുടെ ജീവൻ ബലിയർപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഓരോ ആളും ഇന്ത്യൻ പൗരനാണ്, പൗരയാണ്. ആ പൗരത്വമുള്ളയാളെ എല്ലാ അർഹതപ്പെട്ട അവകാശങ്ങളോടും കൂടി സംരക്ഷിക്കാൻ ബാധ്യതയുള്ളതാണ് ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റാണ് തീർത്തും വർഗീയമായി ചിന്തിച്ചുകൊണ്ട് ഇത്തരം വിഭാഗങ്ങളെ വലിയ തോതിലുള്ള ആശങ്കയിൽ, ഭീതിയിൽ തള്ളിവിടുന്നത്, ഒരു തരം പ്രത്യേക അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കെതിരാണ്, നാം അംഗീകരിച്ച മതനിരപേക്ഷതയ്ക്കെതിരാണ്. ഇതിനെതിരെ വലിയ തോതിലുള്ള യോജിച്ച പോരാട്ടം നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്ന ആക്രമണം മുസ്ലിം വിഭാഗത്തിന് നേരെ മാത്രമാണോ നടക്കുന്നത്? എന്താണ് ക്രൈസ്തവ വിഭാഗത്തിന് നേരെയുള്ള സമീപനം? ഇപ്പോൾ കേരളത്തിൻ്റെ അനുഭവം നോക്കിയാൽ കേരളത്തിൽ നമ്മുടെ സംഘപരിവാർ ശക്തികളുടെ ആളുകൾ ഏതെല്ലാം തരത്തിലുള്ള തങ്ങളുടെ കൂടെ ആളെ കൂട്ടാനുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് സംഘപരിവാറിൻ്റെ യഥാർത്ഥ മുഖം? ഇവിടെ ചില പ്രീണന നിലപാട് സ്വീകരിച്ചു പോകുന്ന സംഘപരിവാർ അതേ നിലപാട് തന്നെയാണോ രാജ്യത്താകെ സ്വീകരിക്കുന്നത്? കേരളത്തിൽ പ്രത്യേക നിലപാട് സ്വീകരിക്കാൻ കാരണമുണ്ട്. സംഘപരിവാറിൻ്റെ യഥാർത്ഥ മുഖം ഇവിടെ എടുക്കാൻ പറ്റില്ല. ഇവിടെ എടുത്താൽ അതിനെ ചെറുക്കുന്നതിന് ആബാലവൃദ്ധ ജനങ്ങൾ, മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുന്നവർ എല്ലാം ഒറ്റക്കെട്ടായി രംഗത്ത് വരും. എത്രയോ അനുഭവം നമുക്കുള്ളതാണ്. കേരളത്തിലെ സംഘപരിവാറും കേരളത്തിന് പുറത്തുള്ള സംഘപരിവാറും വ്യത്യസ്തരല്ല, ഒരേ മനോഭാവമുള്ളവരാണ്. അവർക്ക് ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്ന തത്വസംഹിത തന്നെയാണുള്ളത്. അത് ആഭ്യന്തര ശത്രുക്കളായിട്ടാണ് ആർ എസ് എസ് കണക്കാക്കുന്നത്. ആർ എസ് എസിൻ്റെ ഗുരുജി എന്നവർ വിളിക്കുന്ന ഗോൾവാൾക്കർ എഴുതിവെച്ച കാര്യമുണ്ട്, രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണ് ഇവിടെയുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമെന്ന്. ഇത് ഏതെങ്കിലും ആർഷഭാരത സംസ്കൃതിയിൽ നിന്ന് കടം കൊണ്ടതല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വേദേതിഹാസവും ഇത്തരമൊരു നിലപാട് അംഗീകരിച്ചിട്ടില്ല. ഇത് ആരുടെ നിലപാടാണ്? ഈ നിലപാട് ഹിറ്റ്ലറുടേതാണ്. ഹിറ്റ്ലറുടെ നാസി പടയാളികൾ സ്വീകരിച്ച നില, ഹിറ്റ്ലർ ജർമ്മനിയിൽ നടപ്പാക്കിയ നില, അന്ന് ഹിറ്റ്ലർ ആഭ്യന്തര ശത്രുക്കളെക്കുറിച്ച് എഴുതി വച്ചിരുന്നു. ആ ആഭ്യന്തര ശത്രുക്കൾ ഹിറ്റ്ലർ പറഞ്ഞത് അവിടുത്തെ ബോൾഷെവിക്കുകളും ജൂതന്മാരുമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ബോൾഷെവിക്കുകളെന്ന് അന്ന് വിളിച്ചത് അന്നത്തെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ, അവിടെയുള്ള ന്യൂനപക്ഷമാണ് ജൂതന്മാർ. അപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ് ഹിറ്റ്ലർ
ആഭ്യന്തര ശത്രുക്കളായി കണ്ടത്. ഇതേ വാചകമാണ് ഗോൾവാൾക്കർ എഴുതി വെച്ചത്. എന്നിട്ട് പറഞ്ഞു, ആഭ്യന്തര ശത്രുക്കളെ നേരിടുന്നതിന് മാതൃക ജർമ്മനി കാണിച്ചിട്ടുണ്ട്, അതാണ് നാം ഇവിടെ തുടരേണ്ടത് എന്ന്. എന്താണ് ആ മാതൃക? കൂട്ടക്കശാപ്പ്. ലോകം മുഴുവൻ ഹിറ്റ്ലറുടെ നേതൃത്വം നടത്തിയ ആ കൂട്ടക്കശാപ്പിനെ അപലപിച്ചു. അപലപിക്കാത്ത ഏക വിഭാഗം ഇന്ത്യയിലെ RSS ആയിരുന്നു. അവർക്കത് മഹത്തായ കാര്യമായിരുന്നു. അവർ കണ്ടത് അതേ മാതൃക ഇന്ത്യയിൽ നടപ്പാക്കണമെന്നാണ്. ഇതാണ് RSS. കേരളത്തിലെയോ കേരളത്തിന് പുറത്തുള്ളതോ ആയ RSS-കാർ തമ്മിൽ ഇതിൽ വ്യത്യാസമില്ല. കേരളത്തിലുള്ള വ്യത്യാസം, RSS അവരുടെ തനിനിറം കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നാൽ അത് ശക്തമായി നേരിടുന്ന അവസ്ഥ വരും. ഈ വേദി ഉപയോഗിച്ച് ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെടുത്താൽ ഓരോ പ്രദേശത്ത് അനേകം രക്തസാക്ഷികളെ കാണാൻ സാധിക്കും. ആ രക്തസാക്ഷികൾ ഇത്തരത്തിൽ RSS-ൻ്റെ വർഗീയ നീക്കങ്ങളെ നേരിടുന്നതിൻ്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നവരാണ് എന്നാണ് വസ്തുത. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ RSS ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്താൻ കഴിയാത്ത മണ്ണാക്കി കേരളത്തെ മാറ്റുന്നതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് അവരുടെ ജീവൻ ബലിയർപ്പിച്ചത്. അവർ, ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. നമ്മുടെ, ഞാൻ പറഞ്ഞു വന്നത് അടുത്ത രണ്ടാമത്തെ ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവരുള്ള ഇവരുടെ സമീപനം വ്യക്തമാക്കാനാണ്. പഴയ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. പക്ഷേ എന്താണ് രാജ്യത്താകെ നടക്കുന്നത്? കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങൾ, നമ്മുടെ തൊട്ടുകിടക്കുന്ന കർണാടകയിൽ നടക്കം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വലിയ തോതിൽ ആരാധനാ സ്വാതന്ത്ര്യം വിലക്കുന്ന വാർത്തകളാണ്. ഒരുപാട് നടപടികൾ അതിൻ്റെ ഭാഗമായി രാജ്യത്താകമാനം ഉണ്ടാവുകയാണ്. ഇതിൽ ഒട്ടേറെ പ്രദേശങ്ങളിൽ വലിയ തോതിൽ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെടുന്നു. ഏതെങ്കിലും പ്രകോപനം ആ ക്രൈസ്തവരുടെ ഭാഗത്തുണ്ടായിട്ടല്ല, അവർ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പലപ്പോഴും ആക്രമണം നടക്കുന്നത്. ഇപ്പോൾ കർണാടകയിൽ ചിക്ബല്ലാപൂരിൽ 150 വർഷത്തിലധികം പഴക്കമുള്ള സെൻറ് ജോസഫ് പള്ളി 2021 ക്രിസ്മസ് ഘട്ടത്തിലാണ് ആക്രമിച്ചത്. ഒരു പ്രകോപനവും ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടല്ല. ഇക്കഴിഞ്ഞ ക്രിസ്മസ് നാം ഛത്തീസ്ഗഡിലെ വാർത്തകൾ നിരന്തരമായി കേട്ടുകൊണ്ടിരുന്നു. എന്താ സംഭവിച്ചത്? അവിടെയുള്ള ക്രൈസ്തവർക്ക് കൂട്ടത്തോടെ ഓടിപ്പോകേണ്ടി വന്നു. അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചു. അതിലെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സംഘപരിവാർ പ്രഖ്യാപിച്ചത് അവരെ തുരത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ്. അവരിവിടെ ജീവിക്കാൻ പാടില്ല. ഇതാണ് സംഘപരിവാറിൻ്റെ നിലപാട്. ആരാധനാലയങ്ങൾ തകർക്കുക മാത്രമല്ല, ബൈബിളുകൾ നശിപ്പിക്കുന്നു. ആ ക്രൈസ്തവരുടെ കൂട്ടത്തിലുള്ള വയോധികർ, സ്ത്രീകൾ, കൊച്ചുകുട്ടികൾ എല്ലാം ആക്രമിക്കപ്പെടുന്നു. ആര് എന്നത് അവർക്ക് പ്രശ്നമേയല്ല. ഇതാണ് ക്രൈസ്തവ വിഭാഗത്തിന് നേരെ രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നടക്കുന്നത്. BJP അടക്കമുള്ള സംഘപരിവാർ നേതാക്കൾ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കലാപാഹ്വാനം പരസ്യമായി നൽകുന്ന നിലവരെ വിവിധ സംസ്ഥാനങ്ങളിലുണ്ടാകുന്നു. ഈ അടുത്ത കാലത്താണ് സുപ്രീം കോടതിക്ക് നോട്ടീസ് അയക്കേണ്ടി വന്നത്. ആ നോട്ടീസ് അയച്ചത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ രാജ്യത്ത് നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചായിരുന്നു ആ നോട്ടീസ്. ഇപ്പോൾ സംഘപരിവാറിനും രാജ്യത്തെ അധികാരികൾക്കും
ന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനപരമായ സമീപനത്തെ നിയമപരമായി വ്യവസ്ഥ ചെയ്യാൻ പറ്റുമോ എന്നതാണ് ഇപ്പോൾ സംഘപരിവാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. കേരളത്തിന് പുറത്തുള്ള സംഘപരിവാറും കേരളത്തിനകത്തുള്ള സംഘപരിവാറും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ സംഘപരിവാർ ചില വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ഉദ്ദേശത്തോടെയല്ല എന്നത് വേഗം തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടനയെ തകർക്കാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ രാഷ്ട്രത്തിൻ്റെ മതനിരപേക്ഷത, ഫെഡറലിസം, ജനാധിപത്യം ഇവയെല്ലാം വെല്ലുവിളിക്കുന്ന നില വന്നിരിക്കുന്നു. ഇപ്പോൾ സ്വാതന്ത്ര്യസമരത്തിൻ്റെ അടുത്തുകൂടെ പോകാത്തവരാണ് രാജ്യത്തിൻ്റെ ഭരണാധികാരികളായി മാറിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു മതം, ഒരു രാജ്യം ഒരു പോലീസ്, ഒരു രാജ്യം ഒരു നികുതി, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തുന്നത് നമ്മുടെ വൈവിധ്യങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റങ്ങളാണ് എന്ന് നാം കാണണം. സ്ത്രീകളും ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളും അങ്ങനെ വിവിധ ജനവിഭാഗങ്ങളെ പാർശ്വവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികൾ നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരുകളുണ്ട്. ആ സർക്കാരുകൾക്ക് നേരെ തുറത്തുറെ വലിയ തോതിലുള്ള അട്ടിമറി ശ്രമങ്ങൾ നടത്തി ജനാധിപത്യത്തെ തന്നെ അപകടത്തിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിൻ്റെ പ്രതിപക്ഷനായി പ്രവർത്തിക്കുന്ന ഗവർണർമാരെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള കൈകടത്തൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുവെന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഇവിടെ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിനൊക്കെ എതിരെയുള്ള വൻപിച്ച പ്രതിഷേധങ്ങളും യോജിച്ച മുന്നേറ്റങ്ങളും ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്.